നമസ്കാരം. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ കുടുംബങ്ങളെ നേരിട്ട് പരിചയപ്പെടുവാനായിട്ട് ഇടയായി ചേട്ടായി. അപ്പനും അമ്മയും ഭാര്യ ഭർത്താക്കന്മാരെ, അതായത് അതേസമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ മക്കളെയും കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ പേര് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചു വന്നപ്പോ പലരും അപ്പനും അമ്മയും മക്കളെ കൊണ്ടുവരുന്നത് എന്തോ വലിയൊരു കുറ്റം ചെയ്തിട്ട് കുറ്റവാളികൾ എന്ന അർത്ഥത്തിലാണ് അവരെ ഇവിടെ കൊണ്ടുവന്നിരുത്തുന്നത്, നമ്മുടെ മുമ്പിൽ കൊണ്ടിരുത്തുന്നത്. ഒരുപാട് പ്രാവശ്യം കൗൺസിലിംഗിന് പൊതുവെ അങ്ങനെയാണ് പേരന്റ്സ് ചെയ്യാറ്. അതായത് കുട്ടി ഭയങ്കര ഡിപ്രഷനാണ്, ഫോൺ അഡിക്റ്റ് ആണ്, കൈയൊക്കെ മുറിച്ചിട്ടുണ്ട്, ആത്മഹത്യ ടെൻഡൻസി ആണ്, ഉറക്കമില്ല, ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഒരു ചെയ്ത കുറ്റങ്ങളുടെ നിറ ഇവിടെ വന്നിരുത്തിട്ട് ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് പറയാം. അപ്പൊ കഴിഞ്ഞ ദിവസം അതേപോലെ ഒരു പെൺകുട്ടീനെ കൂട്ടിയിട്ട് ഒരു അപ്പനും അമ്മയും വന്നു. അപ്പൊ കുറെ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അവര് പറയുന്നത് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഈ കൊച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഈ കുട്ടിയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. കൊച്ചിങ്ങനെ മുഖം കുനിഞ്ഞ് ഇങ്ങനെ അപ്പൊ ഞാൻ എന്നിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, അമ്മയും അപ്പയും മോളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാനുണ്ടല്ലോ, പറയുന്നതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിക്കുമ്പോ എന്റെ മനസ്സിലുണ്ട് അപ്പനും ഇച്ചിരി മസാലയിട്ട് പറയുന്നതാണ്, നുണയാണ് പറയുന്നത് കേട്ടോ എന്ന് പറയുന്നുള്ള മറുപടി ഞാൻ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ എന്റെ എക്സ്പെക്ടേഷന് വിപരീതമായിട്ട് കുട്ടി തന്ന മറുപടി എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് അതെ, അവര് പറഞ്ഞില്ലേ കറക്റ്റ് ആണ്, അപ്പനും അമ്മയും കുട്ടീനെ നിർത്തിയിട്ട് അവളുടെ കുറ്റം എന്തൊക്കെ നിന്നോട് പറഞ്ഞു അതൊക്കെ ശരിയാണെന്ന് കൊച്ചു സമ്മതിച്ചു? കൈയൊക്കെ മുറിക്കുന്നുണ്ട്, മുറിച്ച് നോക്കിയായിരുന്നു, കൈ മുറിക്കാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്, ബ്ലേഡ് വെച്ച് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുറെ പാടുകള്. പിന്നെ ഞാൻ ചോദിച്ചു, ഉറങ്ങാറില്ലേ? ഇല്ല. ഫോണ് കളിക്കാറുണ്ട്? ആ ഗെയിം കളിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞതെല്ലാം കറക്റ്റ് ആണ്. അപ്പൊ ആ കുട്ടിയുടെ സത്യസന്ധമായ മറുപടി കേട്ടപ്പോ എനിക്ക് വീണ്ടും ഒരു ആ കൊച്ചിനോട് ഒരു സോഫ്റ്റ് കോണർ, ഒരു പ്രത്യേക ഒരു അനുകമ്പയൊക്കെ തോന്നി. അത് കഴിഞ്ഞിട്ട് കുട്ടിയായിട്ട് സംസാരിച്ചപ്പോ എനിക്കെന്തോ അങ്ങനെയുള്ള കുട്ടികളോട് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്, സത്യസന്ധത കൊണ്ട് ഇഷ്ടം കൂടി. ആ ഇഷ്ടം കൂടി. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഏട്ടെ, അവരെ അടുത്തറിഞ്ഞപ്പോ കുറ്റവാളികൾ ആ കുട്ടികളല്ല, പേരന്റ്സ് ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഏതർത്ഥത്തിൽ പേരന്റ്സ് അങ്ങനെ കുറ്റവാളികളായെന്ന് നീ പറയാനുള്ള കാരണം? കാരണം അവര് ഇവര് പറയുന്ന മുഴുവൻ ഇവരാണ് തെറ്റ് ചെയ്തതെന്ന്. പക്ഷെ തെറ്റിന് കാരണക്കാരൻ ഉണ്ടാക്കി കൊടുത്തത് ഈ കുട്ടി, ഈ പേരന്റ്സ് ആണ്, അതായത് അപ്പനും അമ്മയാണ്. അപ്പനും അമ്മയും ഉത്തരവാദിത്വ രഹിതമായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് കുട്ടികൾ അങ്ങനെ ആയി പോയതാണെന്ന് ഞാൻ പറയാം. അതായത് ഡിപ്രഷന് പോയിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ ആത്മഹത്യ ടെൻഡൻസി വളർന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫോണിന് അഡിക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ, അവർക്ക് അപ്പനും അമ്മയിൽ നിന്ന് കിട്ടാത്ത ഒരു അറ്റൻഷൻ കെയർ കിട്ടാതെ വന്നതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി. എന്നിട്ട് അവർ പറയാണ് ഈ കുട്ടികൾ കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം ഇല്ലാന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കുറ്റവാളികളായിട്ട് ചിത്രീകരിച്ച് ഇവിടെ നമ്മുടെ ഓഫീസിനകത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി വലിയൊരു ക്രൈം ചെയ്ത് പോലെ കൊണ്ടുവരുന്നു. എന്റെ ചോദ്യം, നീ ഇപ്പൊ ആ കൊച്ചിന് വീട്ടിൽ നിർത്തിയപ്പോ നിനക്ക് മനസ്സിലായി പേരന്റ്സ് ആണ് പ്രശ്നം എന്ന്, എന്ന് അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാലല്ലേ കുറച്ചും കൂടെ വ്യക്തത ഉണ്ടാകുക. നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായില്ലല്ലോ, ഒരു ഉദാഹരണം പറയാൻ പറ്റും എന്താ ശരിക്കും സംഭവിച്ചത്. കാര്യം എനിക്ക് നീ എന്താണ് പറയാൻ പോകുന്നത് ഇപ്പോഴും പിടിയിട്ടില്ല, ഒന്ന് വ്യക്തമായി പറഞ്ഞാൽ അടുത്ത കാര്യം നോക്കാം. അപ്പൊ ഒരു ഉദാഹരണം പറയാം. ഈ മക്കളോട് പേരന്റ്സ് പറയുന്നു, മോനെ നീ നന്നായിട്ട് പഠിക്കണം കേട്ടോ, മോളെ നീ നന്നായിട്ട് പഠിക്കണം കേട്ടോ, എനിക്ക് അമ്മനെയൊക്കെ ഭയങ്കര ആഗ്രഹം, നമുക്ക് ഡ്രീം ഉണ്ട്, നമ്മൾ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കുട്ടിന് തേങ്ങ ഇടതുപോലെ ഇച്ചിരി ഇട്ട് ഇട്ട് വിട്ടു കൊടുക്കും, ഇച്ചിരി ഒരു 10% മോട്ടിവേഷൻ ഇട്ട് കൊടുക്കും. പക്ഷെ അതിന്റെ 90% നെഗറ്റീവ് മോട്ടിവേഷൻ നമ്മൾ കൊടുക്കുന്നത് അവർ തിരിച്ചറിയുന്നില്ല. അതെങ്ങനെയെന്നാണ് ഞാൻ പറഞ്ഞത്, അതെങ്ങനെയെന്ന് വെച്ചാല്, അതായത് എന്തെങ്കിലും വീട്ടിൽ വഴക്ക് വരുമ്പോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അപ്പൻ ഉടനെ അമ്മേനെ പോലെ അമ്മേടെ അടുത്ത് അമ്മേനെ നോക്കിയിട്ട് അല്ലെങ്കിൽ മക്കളെ നോക്കിയിട്ട് പറയും, എടാ നിന്റെ തള്ളേനെ പോലെ തന്നെയാണല്ലോ, ഒരു മന്ദബുദ്ധി ആണല്ലോ നീ, ഈ പരീക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് നിന്റെ തള്ളയുടെ തനി സ്വഭാവം, എന്തായാലും ഗുണം പിടിക്കാൻ പോണില്ല. അമ്മയും പറയും ഈ അപ്പനെ പോലെ തന്നെ ഈ ചെറുക്കൻ, ഒരു ബോധവും ഇല്ല, ഒരു സംസ്കാരവും ഇല്ല, വിവേകവും ഇല്ല, ഈ പണ്ടാറ് ഇടങ്ങാനായിട്ട് പറഞ്ഞ് കൊച്ചിനെ ഇങ്ങനെ കുത്തി പറയാണ് അപ്പനെ പോലെ തന്നെ, കാരണം അപ്പനെ പോലെ മന്ദബുദ്ധി, അപ്പനെ പോലെ ഉത്തരവാദിത്വം ഇല്ലാത്തവൻ, അപ്പനെ പോലെ ഒരു കിഴങ്ങ്, ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെയുള്ള നെഗറ്റീവ് വേർഡ്സ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റില്ല, അല്ലെങ്കിൽ കുറച്ചു നേരം ഫോണിൽ ഇരുന്ന് കഴിഞ്ഞ ഉടനെ നെഗറ്റീവ് ഇഞ്ചക്ഷൻ ആണ് കൊടുക്കുന്നത്, ഇങ്ങനെ ഒരു മണ്ട, ഇങ്ങനെ ഒരു പൊട്ട. ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, കൂട്ടുകാരോട് പറയട്ടെ, ഈ നല്ല പേരന്റിങ്ങിനെ കുറിച്ച്, അതായത് മക്കളെ വളർത്തേണ്ടത് എങ്ങനെ എന്നതിനെ കുറിച്ച് നമ്മൾ വായിച്ചു പഠിക്കുന്ന കുറെ അറിവുണ്ട്, നമ്മൾ മക്കളെ വളർത്തിയിട്ടുള്ള കുറെ അറിവുണ്ട്. എക്സ്പീരിയൻഷ്യൽ നോളജും പിന്നെ പഠിച്ച നോളജും രണ്ടും രണ്ടാണ്. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പം കുട്ടൂസ് പറഞ്ഞു തരാൻ പോകുന്നത് എക്സ്പീരിയൻഷ്യൽ നോളജാണ് എന്ന് പറഞ്ഞാൽ,
എല്ലാവരും പറയും എക്സാമ്പിളറി ലൈഫ് വേണം, മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് മാതൃകാപരമായ ഒരു ജീവിതം നയിക്കണം നയിക്കണം എന്ന് പറയും. അതിങ്ങനെ എല്ലാവരും എഴുതിക്കൊണ്ടുപോകും ഡയറിയിലൊക്കെ, മാതൃകാപരമായ ജീവിതം നയിക്കുക. ഇതെന്താന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ ഒരു എക്സാമ്പിളാണ് ഇപ്പൊ കുട്ടിച്ച് പറയുന്നത്. നമ്മളിപ്പോ മോനെ പിടിച്ചിരുത്തിട്ട് മോനെ നീ ട്യൂഷൻ ഇങ്ങനെ പഠിക്കണോടാ, നീ ഇങ്ങനെ മാർക്ക് വാങ്ങണോടാ, നീ ഇന്ന് രാജ്യത്ത് പോകണോടാ, അല്ലെങ്കിൽ നീ വസ്ത്രമൊക്കെ ഇങ്ങനെ ധരിക്കണോടാ, നീ രാവിലെ ഇത്ര മണിക്ക് എഴുന്നേൽക്കണോടാ, നീ പള്ളി, ഇതൊക്കെ ഉപദേശിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് അപ്പനോട് എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ അമ്മയുടെ വായിൽ നിന്ന് വരുന്നതെല്ലാം ഒരു ഡിക്ഷണറിയിലില്ലാത്ത വാക്കുകളാണ്. ചിലപ്പോൾ അപ്പന്റെ കൈ അമ്മയുടെ നേരെ പോകുന്നു, ചിലപ്പോൾ വീട്ടിലുള്ളവർക്ക് എടുത്തെറിയുന്നു. അപ്പൊ ഈ കൊച്ചു മാറി നിന്നിട്ട് ചിന്തിക്കുന്നുണ്ട് പറഞ്ഞത് എന്ത് ചെയ്യുന്നത് എന്ത്. സത്യം പറഞ്ഞാൽ കൊച്ചുങ്ങൾ പറഞ്ഞത് ഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ചെയ്തതാണ് ഗ്രഹിക്കുക. അതങ്ങനെയാണല്ലോ, ഒരു സിനിമ കാണുമ്പോൾ കിട്ടുന്ന അത്ര ഒരു സിനിമയുടെ കഥ വായിച്ചുകൊള്ളുന്നില്ല. മനസ്സ് പതിയുന്നത് എപ്പോഴും വിഷ്വൽസ് ആയിരിക്കും. അപ്പൊ ഞാൻ തന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, എന്റെ സംസാരത്തിൽ വെറും 40% അല്ലെങ്കിൽ 50% മാത്രമാണ് എന്റെ ഈ ശബ്ദത്തിൽ നിന്ന് വരുന്നത്, ബാക്കി 60% എന്റെ ഈ ആക്ഷനിലാണ് കിടക്കുന്നത്. ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യം നിങ്ങൾ ഗ്രഹിക്കുന്നതിൽ 60% എന്റെ ആക്ഷനാണ്, കാഴ്ചയിൽ കിട്ടേണ്ടാണ്, 40% ഉള്ളൂ ശബ്ദത്തിൽ കിട്ടുന്നത്. അപ്പൊ പലപ്പോഴും മാതാപിതാക്കളുടെ വിചാരം ഉപദേശിച്ചിട്ട് മക്കളെ അങ്ങ് നന്നാക്കാന്നാ, അത് നടക്കുന്ന കേസല്ല. മക്കൾ എന്തായി മാറണമോ അങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ മാത്രമേ അത് നടക്കുള്ളൂ. മക്കൾ എത്ര മണിക്ക് എഴുന്നേക്കണം നിങ്ങൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ആ സമയത്ത് എഴുന്നേക്കണം. മക്കൾ എപ്പോ കുളിക്കണം നിങ്ങൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ആ സമയത്ത് ചെയ്ത് നോക്ക്. എന്ത് കാര്യവും നമ്മൾ ഉപദേശിച്ചത് കൊണ്ടോ നമ്മൾ പ്രൈസ് ചെയ്തത് കൊണ്ടോ സ്തുതിച്ചത് കൊണ്ടോ അവർക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തുകൊണ്ടോന്നും അവർ നന്നാൻ പോണില്ല. അവര് നന്നാവണമെങ്കിൽ 60% ഗ്രഹിക്കുന്നത് നിങ്ങളെ കണ്ടിട്ടാണ്. കാഴ്ചയിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ സംഗതി ഓക്കെയാണ്. അപ്പൊ അവർ എക്സാമ്പിളറി ലൈഫ് നടത്താതെ മക്കളെ ഉപദേശിക്കുന്നതാണ് പലപ്പോഴും മക്കൾക്ക് പ്രശ്നം. ഉദാഹരണത്തിന്, ഭർത്താവ് രാവിലെ ജോലിക്ക് പോകുന്ന മനുഷ്യനാണ്, അപ്പം വീട്ടിലില്ല പകൽ മുഴുവൻ. വൈകുന്നേരം ഭർത്താവ് കയറി വന്നിട്ട് ഉടനെ ഫോണുമായിട്ട് റൂമിൽ പോയിരിക്കുന്ന ഒരു ഭർത്താവാണ്. കൊച്ചുങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്തായി മാറും? അവന്റെ പഠനം കഴിഞ്ഞാൽ നേരെ റൂമിൽ പോയി ഫോണുമായിട്ട് ഇരിക്കും. അമ്മ ഒരുപാട് വെള്ളം ഉണ്ടാക്കും, പക്ഷെ സംഗതി മാറാൻ പോണില്ല. എന്നാൽ ഈ അപ്പൻ എന്ത് ചെയ്യണം? നേരെ താഴെ ഇറങ്ങി വന്ന് അമ്മയുടെ കൂടെ അടുക്കളയിൽ ഒന്ന് സഹായിച്ചോ അല്ലെ മക്കളോട് കൂടി ഇരുന്ന് കുറച്ച് കഥ പറഞ്ഞു. അപ്പൊ മക്കൾ എന്ത് ചെയ്യും? ഫോണായിട്ട് റൂമിൽ ഇരിക്കാൻ സമയമില്ല, അപ്പൻ്റെ കൂടെ ഇരിക്കും. ഫോണിലും ഇമ്പം അപ്പനായിട്ട് മാറും, അമ്മയായിട്ട് മാറും. അപ്പൊ എപ്പോഴും നമ്മുടെ ഉപദേശമല്ല നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തി കൊണ്ട് വേണം അവരെ നയിക്കാൻ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ ചെറിയ മോട്ടിവേഷൻ ഒക്കെ കിട്ടിയിട്ട് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമയോ പുസ്തകങ്ങളോ വായിച്ചിട്ട് കുട്ടികളിരിക്കുമ്പോഴായിരിക്കും അമ്മ അല്ലെങ്കിൽ അപ്പന് വീട്ടിലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് പഴയ നടന്നുപോയ ചില പരാജയങ്ങളും തോൽവിയും ഒക്കെ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് അങ്ങനെയായി പോയി ഇങ്ങനെയായി, പിന്നെ നമ്മൾ രക്ഷപ്പെടാനൊന്നും പോകണില്ല, എത്ര നാളാ കഷ്ടപ്പെടുന്നു, ഇനി എന്താ ഈ കൊച്ചിന്റെ പഠിത്തമൊക്കെ ഇങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ജീവിതത്തിലെ ഒരു അരക്ഷിതാവസ്ഥ കൊച്ചുങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പങ്കുവെക്കും. അപ്പൊ അവർക്കൊരു പേടി വരികയാണ് ചേട്ടായി, അപ്പൊ ഇനി എന്റെ ജീവിതം എങ്ങനെയാ, അപ്പൊ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ അമ്മ എടുത്ത് ഈ പ്രൊഫഷൻ എടുത്താൽ എനിക്ക് ലൈഫിൽ വിജയിക്കത്തില്ല, അപ്പൻ ഇപ്പൊ ചെയ്യുന്ന ജോലി ഞാൻ കണ്ടിന്യൂ ചെയ്താൽ ആ തരത്തിലുള്ള പ്രൊഫഷൻ എടുത്താൽ എനിക്ക് ലൈഫ് പോകാൻ പറ്റത്തില്ല, ഈ ക്യാരക്ടറുള്ള അപ്പനെയോ അല്ലെങ്കിൽ ഈ ക്യാരക്ടർ ഈ അമ്മയുടെ സ്വഭാവമുള്ള ക്യാരക്ടർ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ എന്റെ ലൈഫ് സ്മൂത്ത് ആയിട്ട് പോകത്തില്ല, അപ്പൊ ഞാൻ ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് നടക്കും ആ കരിയറിലേക്ക് ചൂസ് ചെയ്യാൻ. 20% പെമ്പിള്ളേരുണ്ടെന്നാ ഇപ്പൊ പറയപ്പെടുന്നത്. 20% പെമ്പിള്ളേർ വിവാഹമേ വേണ്ടെന്ന് ചിന്തിക്കുന്നു. എവിടെ 40% ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടാത്ത സാഹചര്യത്തിൽ നോക്കണം, എവിടെയെങ്കിലും ഒരു പെണ്ണ് കെട്ടണം എന്ന് പറഞ്ഞു ഓടി നടക്കുന്ന നമ്മുടെ അടുത്ത് തന്നെ വരുന്ന ബയോഡാറ്റാസ് എത്രയും കൂടുതൽ ആണുങ്ങളുടെതാണ്. അപ്പം അറിയേണ്ട ഒരു കാര്യം ഈ സാഹചര്യത്തിൽ അങ്ങനെ പെമ്പിള്ളേർ ചിന്തിച്ചു പോകാൻ കാരണം മാതാപിതാക്കൾ തന്നെയാണ്. അതായത് ഈ കുട്ടൂസ് അറിയാതെ പറഞ്ഞതാണോ അറിഞ്ഞു പറഞ്ഞതാണോ, അരക്ഷിതാവസ്ഥ എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. ഒരുപാട് കൗൺസിലിംഗിൽ ഞാൻ കൊണ്ടൊരു കാര്യം, പിള്ളേരുടെ ആ ഒരു നാളെയെ കുറിച്ചുള്ള ആൻസൈറ്റി ഉണ്ടല്ലോ, ഈ അരക്ഷിതാവസ്ഥ ഭയങ്കരം തന്നെയാണ്. ഇത് പഠിച്ചാലും കൊള്ളൂല, ഇനി ഞാൻ പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല, എൻ്റെ അപ്പൻ അങ്ങനെയാണ്, എൻ്റെ അമ്മ ഇങ്ങനെയാണ്, എൻ്റെ തറവാട് ഇങ്ങനെയാണ്, എനിക്കതിലും ഞാനിപ്പോൾ പഠിച്ചാലും വിദേശത്ത് പോകാൻ പറ്റില്ല, ഇവരെ നോക്കാൻ ആളില്ല, ഞാൻ ഒറ്റ മോനാണ്, ഞാൻ ഇനി പഠിച്ചാലും എൻ്റെ ലുക്ക് ഇങ്ങനെയാണ്, അതുകൊണ്ട് എനിക്കൊരു കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ നാളെയെക്കുറിച്ചുള്ള ആൻസൈറ്റി പിള്ളേരിലേക്ക് വളരുന്നത് പലപ്പോഴും മാതാപിതാക്കൾ അവരുടെ പരാജയത്തെ കുറിച്ച് മക്കള് കേൾക്ക് ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ അവർക്കൊരു ഇൻസെക്യൂരിറ്റി ഒരു ഫീലിംഗ് വരെയാണ്, എന്റെ ഇത്രയും പഠിച്ച എന്റെ അപ്പൻ ഇത്രയും എത്തിയിട്ടുള്ളൂ, ഇത്രയും അധ്വാനിച്ച എന്റെ അമ്മ ഇത്രയും എത്തിയിട്ടുള്ളൂ, പിന്നെ ഞാൻ ഇനി ഇതൊക്കെ ചെയ്തിട്ട് എവിടെ എത്താനാ എന്നുള്ളൊരു ചോദ്യം ഇവരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു. അവർക്കൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുക്കും, ഞങ്ങളൊക്കെ ഇത്രയും എത്തിയുള്ളൂ, നീ ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് എവിടെ എത്താനാടാ, അങ്ങനെ എവിടെ എത്താനാടാ, അപ്പൊ ആ ഒരു ഡൗട്ട്ഫുൾ ആണ് ഇട്ടുകൊടുക്കുക. ആ സമയത്ത് എടാ മോനെ
നിനക്ക് പറ്റും കേട്ടോ, ഞങ്ങളുടെ സാഹചര്യം അന്ന് അങ്ങനെയായിരുന്നു, പക്ഷെ നിനക്കൊന്നും അങ്ങനെയല്ല, നിനക്ക് പറ്റൂടാ, പല പരാജയങ്ങളെയും മുന്നിട്ട് പോകാൻ പറ്റൂന്നും പറഞ്ഞിട്ട് ചെറിയ പ്രശ്നങ്ങളെ പോലും ചെറിയ പ്രശ്നങ്ങളെ പോലും ഭയങ്കര ഒരു എൻകറേജ്മെന്റ് ആയിട്ട് അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. മോട്ടിവേഷൻ എന്ന് പറഞ്ഞ് കാശ് കൊടുത്ത് അവിടെ പോയി കുത്തിയിരുന്ന് കേൾക്കേണ്ടതില്ല. ഒരു അമ്മയുടെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു തലോടൽ, ഒരു ചുംബനം, ഒരു സാമീപ്യം, ഒരു സ്വാന്തനം മാത്രമാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ അമ്മയുടെയും അപ്പന്റെയും. അത് കഴിഞ്ഞിട്ട് മതി പുറത്തു നിന്ന് കിട്ടുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസം ഇതേപോലെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, കൊട്ടു ഇതേ ഓഫീസിൽ നമ്മൾ ഇരിക്കെ ഒരു അപ്പൻ അമ്മ രണ്ട് മക്കളും കൂടെ വന്നു. അതിൽ മോനെന്താ പ്ലസ് വൺ എന്തോ പഠിക്കുന്നുള്ളൂ, പക്ഷെ അപ്പനും അമ്മയും അവരുടെ ജീവിതത്തിലെ ചില വിഷമങ്ങൾ പറഞ്ഞപ്പോ ഇവനൊരു ഒപ്പീനിയൻ പറഞ്ഞു. അതായത് അവരുടെ ബിസിനസ്സിലെ തകർച്ചയിൽ നിന്ന് കരകയറാൻ വേണ്ടി ഈ 11-ാം ക്ലാസ് പഠിക്കുന്ന മോൻ അവന്റേതായ ഒരു ഒപ്പീനിയൻ ഇത് കേട്ടോണ്ട് നീ വേണ്ടാണ്ടിരിക്കും ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവനെ അവിടെ തടുത്തു. എനിക്കത് ഫീൽ ചെയ്തു. പക്ഷെ അവരോട് അന്നേരം പറയുമ്പോ അവന് മോശമല്ലെന്ന് ഓർത്ത് ഞാൻ അപ്പനും അമ്മനും പുറത്തിറക്കിയിട്ട് അവനോട് ചോദിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. അതായത് അപ്പൻ ഉടനെ പറയും ഞാൻ ഇത്രയൊക്കെ ലോഹം കണ്ടാണ്, ഇത്രയും ഓണം ഉണ്ടതല്ലേ, നീ ഇപ്പഴല്ലേ ആയല്ലോ, അതുകൊണ്ട് എന്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ് ഒരു അടിച്ചേൽപ്പിക്കൽ. ഓരോ മാതാപിതാക്കൾക്കുള്ള ഒരു പ്രശ്നമാണ്. ഞാൻ അപ്പനല്ലടാ, നിന്നേക്കാൾ എത്ര ഓണം മുന്നേ കഴിച്ചു, ഒരുപാട് ക്രിസ്മസ് കഴിച്ചു, എനിക്ക് വിവരം ഉണ്ടാ, നീ മണ്ടല്ലടാ എന്ന് പറയുന്ന ഒരു സ്വഭാവം മക്കളോട് പലപ്പോഴും മാതാപിതാക്കൾ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നി ഇതൊരു വലിയ പരാജയത്തിന് കാരണമായി. അന്ന് ആ കുട്ടി അപ്പനെ അമ്മനെ മാറ്റിയെടുത്ത് കുട്ടിയോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത് My parents never respected me for what I am. ഞാൻ എന്തായിരിക്കുന്നു ആ അവസ്ഥയിൽ എന്നെ ബഹുമാനിക്കാൻ എന്റെ മാതാപിതാക്കൾക്ക് ഇന്ന് വരെ പറ്റിയിട്ടില്ല. അവരെന്റെ അപ്പനാണ് അമ്മയാണ് സംബന്ധിച്ച്, പക്ഷേ ഞാനൊരു ഇൻഡിവിജ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്, സകല റൈറ്റ്സും അവകാശമുള്ള ഒരു ഇന്ത്യൻ പൗരനാണ് ഞാൻ. ആ പൗരത്വത്തിന്റെ പേരിലെങ്കിലും ചില കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ കേൾക്കാനുള്ള മനസ്സെങ്കിലും അവർക്ക് വേണമായിരുന്നു. നീ ആരടാ പറയാന്ന് പറഞ്ഞ് എന്നെ കൊച്ചാക്കി കളഞ്ഞു. അത് ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് ആ കൊച്ചിന്റെ വിഷമങ്ങൾ ഓരോന്നോരോന്നവൻ പറഞ്ഞതിന് ശേഷം ഞാൻ അവനെ മാറ്റിയിട്ട് അപ്പനെ അമ്മയെ എടുത്ത് ഉപദേശിച്ചപ്പോൾ ഞാൻ അപ്പനല്ല എന്ന് വീണ്ടും അങ്ങേർക്ക് അന്നേരം എന്റെ മുമ്പിലും പറയാനുള്ള ഞാൻ അപ്പനല്ല അപ്പം പറഞ്ഞ കൊച്ചുങ്ങൾ കേട്ട പോലെ എന്നാ. അങ്ങനെയല്ല, കാലത്തിലൊക്കെ കുറെ മാറ്റം വന്നു. വി മസ്റ്റ് റെസ്പെക്ട് ആണ്. എത്ര കുട്ടിയാണെങ്കിലും അവരെന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്നത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ദൈവീകമായ ജ്ഞാനങ്ങൾ പലപ്പോഴും കിട്ടുന്നത് ശിശു സ്വഭാവമുള്ള മനസ്സിൽ നിന്നായിരിക്കും. കൊച്ചുങ്ങൾ തരുന്ന ചില അഭിപ്രായങ്ങളായിരിക്കും, ചില ആശയങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് വലിയ ഇൻസൈറ്റ്. അവർക്ക് അതെ അതെ, അവർക്ക് ചെറിയ ഇൻട്യൂഷൻ തോന്നി ചിലത് പറയും. അവർ പൊട്ടത്തരല്ല, അതിലെ ദൈവം ഒരു നല്ലൊരു വിഷൻ വെച്ച്. പൊതുവെ ഇൻറ്റുറ്റീവ് നോളജ് പൊതുവെ അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് കുട്ടി മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. അതിനെ മാതാപിതാക്കൾ തള്ളിക്കളയുമ്പോൾ പിന്നെ ഇവര് എന്ത് ചെയ്യുമ്പോഴും, അതായത് സ്വന്തം മക്കൾക്ക് വില കൊടുത്തിട്ടില്ല പിന്നെ ആർക്കാ വില കൊടുക്കുന്നത് അല്ല. അപ്പൊ പേരന്റ്സ് ഫസ്റ്റ് റിജക്ട് ചെയ്യുമ്പോൾ അവർ നാളെ ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ പോലും, അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പ്രൊജക്ടിന് പോലും പുതിയൊരു തീരുമാനം അവതരിപ്പിക്കാൻ മടി വരും. തീർച്ചയായും അപ്പനും അമ്മയും റിജക്ട് ചെയ്തു. അപ്പൊ ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിനും അവർക്ക് പേടിയായിരിക്കും, തീരുമാനം എടുക്കാൻ പറ്റാതെ. എന്നെ എ ടു സെഡ് അറിയാവുന്ന അപ്പനും അമ്മയും ഞാനൊരു ഒപ്പീനിയൻ പറയുമ്പോൾ തള്ളിക്കളയാണെങ്കിൽ പുറത്ത് നാട്ടുകാർ പിന്നെ തള്ളുന്നുള്ള ഉറപ്പല്ല. അല്ല, ആ പേടിയുണ്ട്. അവർക്ക് വലിയൊരു പുതിയ ഐഡിയാസ് വന്നാൽ പോലും അവരത് വെക്കില്ല, അവതരിപ്പിക്കില്ല ആ കാര്യങ്ങള്. തീർച്ചയായും കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ മക്കള് കുട്ടികള് ചിലപ്പോൾ അവരെ പൊട്ടത്തരത്തിലാകാം, ചിലപ്പോൾ അവർ അറിവിലാകാം, പക്ഷെ അവരെന്തെങ്കിലും ഒരു ഒപ്പീനിയൻ പറയുമ്പോൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും കേട്ടിരിക്കുകയും അതിന് മാനിക്കുകയും ചെയ്യാം. എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും കൊള്ളരുതായി കൊച്ചു പറഞ്ഞിട്ടുണ്ട്, അന്നേരമല്ല അന്നേരം ഓൺ ദ ഫേസ് റിജക്ട് ചെയ്യാതെ പിന്നീടൊരു അവസരം കിട്ടുമ്പോൾ മോനെ അന്ന് മോനെ പറഞ്ഞതൊക്കെ കൊള്ളായിരുന്നു, മോളെ പറഞ്ഞതൊക്കെ കൊള്ളായിരുന്നു, പക്ഷെ അതിന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാ, അപ്പൻ ആ ഒരു വശം കൂടെ അന്ന് മനസ്സിലാക്കിയായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു കൊടുത്താൽ ദേ ആർ സോ ഹാപ്പി. കാരണം ഞാൻ പറഞ്ഞത് അപ്പൻ അത്രയും സീരിയസ് ആയി എടുത്തു അല്ലേ. തീർച്ചയായും ഓരോ കുട്ടി അവരുടെ ആ സെൽഫ് എസ്റ്റീം കൂടും സംതിങ് എന്നുള്ളൊരു ഫീൽ. പിന്നെ അവർക്ക് അതിനനുസരിച്ചിട്ട് അത്ര മച്ചുവടായിട്ട് കുറെ കൂടെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ പറ്റും അല്ലേ. തീർച്ചയായും. അതേപോലെ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടത് എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ചില പേരൻസ് ഇതിന്റെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞത് ഒന്ന് ആവർത്തിക്കുന്നു, പേരൻസിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് അഡ്മിറ്റ് ചെയ്യാൻ ഇച്ചിരി മടിയായിരിക്കും. അഡ്മിറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് അവര് വിചാരിക്കുന്നത് ഞാൻ അപ്പനും അമ്മയും ആയതുകൊണ്ട് മക്കളെടുത്ത് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിപ്പോയി പോയി സോറി പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. സോറി ഒന്നും പറഞ്ഞില്ലെങ്കിലും അപ്പന് തെറ്റുപറ്റിപ്പോയതാണെന്ന് കൊച്ചിന് തിരിച്ചറിയാവുന്ന തരത്തിലുള്ള ഒരു ബിഹേവിയർ കാണിച്ചാൽ മതി. നേരിട്ട് പോയിട്ട് സോറി പറയാൻ ചിലപ്പോൾ മടിയായിരിക്കും, മറിച്ച് എടാ തെറ്റിപ്പോയടാ എന്ന് പറഞ്ഞ് കാഷ്വൽ ആയിട്ട് പോകാൻ അപ്പന് പറ്റിയ പോലും അല്ലെ അമ്മക്ക് പറ്റിയ പോലും കൊച്ചിന് സന്തോഷമായി. കാരണം അപ്പനാ ചെയ്തത് ശരിയല്ല എന്ന് അപ്പനെ തോന്നി. അതുകൊണ്ടുള്ള ഗുണം എന്നറിയോ, ഇതേ തെറ്റ് കൊച്ചിന് ഒരിക്കലും ആവർത്തിക്കില്ല. മറിച്ച് അപ്പൻ അതിൽ മറക്കടമുഷ്ടിയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കൊച്ചു തിരിച്ചറിയുന്നേ എന്റെ അപ്പനാണെങ്കിൽ പിന്നെ എനിക്ക് നാളെ ഇതേ തെറ്റ് അപ്പനോടവൻ കാണിക്കും, അമ്മയോടവൻ കാണിക്കും, നാട്ടുകാരോട് കാണിക്കും. പക്ഷെ അവന്റെ ഉള്ളിലുള്ള ചിന്ത എന്നറിയോ, യു ഡിഡ് ദ മിസ്റ്റേക്ക് ആൻഡ് യു നെവർ സേ സോറി, സോ വൈ കാൻ്റ് ഐ.
അപ്പൊ ഏത് വലിയ പോസ്റ്റ് ആണെങ്കിലും ഉത്തരവാദിത്വം ആണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഏത് ചെറിയ ആളോടും തെറ്റ് ചോദിക്കുന്നതിൽ തെറ്റില്ല. അതല്ലെങ്കിൽ ഒരു നല്ലൊരു ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി അതാണ്. ലീഡറിന് തെറ്റുപറ്റി കഴിഞ്ഞാൽ സോറി ചോദിക്കാനും ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനും മറ്റുള്ളവരെ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനുള്ള ഉപദേശം കൊടുക്കാനും ഒരു ലീഡറിന് കഴിവുണ്ടാവണം. ഭർത്താവിന് എപ്പോഴും ലീഡറാ ലീഡറാന്ന് പറയും അപ്പനെ. ആ ലീഡർ ലീഡറായിരിക്കണം കുടുംബത്തില്, എങ്ങനെയായിരിക്കണം മക്കളോട് ബിഹേവ് ചെയ്യേണ്ടത്. എനിക്കൊന്ന് ബൈബിളിലൊക്കെ അതുകൊണ്ടാണ് നിങ്ങൾ യുവാക്കന്മാരെ യുവതികളെ പ്രൊവോക്ക് ചെയ്യരുത് എന്ന് വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നത്. പേരൻസ് അറിയാതെ അവരെ പ്രൊവോക്ക് ചെയ്തു. മറ്റൊരു കാര്യം കുട്ടിസേ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഈ പിള്ളേർ, അത് കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ, ചിലപ്പോൾ ഇപ്പം വലിയ പിള്ളേരായാലും, ഇപ്പം എന്റെ അടോണ, എന്റെ അബിയ 11th നയൻത്തിലും ഒക്കെ ആണല്ലോ, അത്യാവശ്യം പ്രായമാണ്. ഇവര് ചിലപ്പോൾ ക്യൂരിയോസിറ്റിയോടെ പലതും എന്നോട് വന്ന് ചോദിക്കാറുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങള്, സാമുദായിക കാര്യങ്ങള്, ചിലപ്പോൾ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടത്. ഇന്നലെ തന്നെ ആ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട് ഞാൻ ആക്ച്വലി ന്യൂസ് കണ്ടില്ല. പക്ഷെ കൊച്ചെന്നോട് വന്ന് ചോദിക്കും, അതെന്താ ചാച്ച, അതാരാ ചാച്ച? അപ്പൊ ഞാൻ തിരക്കിലിരുന്ന് ഞാൻ ആദ്യം അത് റിജക്ട് ചെയ്ത് കേൾക്കാത്ത പോലെ തള്ളി. പിന്നെയാണ് എനിക്കൊരു ഒരു ഒരു അവയർനെസ് പോലെ തോന്നിയത്, അയ്യോ മക്കൾ ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ തള്ളാൻ പാടില്ലല്ലോ. ഞാൻ ഗൂഗിളിൽ കയറിയിട്ട് എന്തൊക്കെയാ സംഭവിച്ചത് നോക്കി പഠിച്ചിട്ട് പിന്നെ കൊച്ചിനെ സ്വസ്ഥമായി വിളിച്ചിരുത്തിട്ട് അവളോട് കാര്യം പറഞ്ഞു. അതെ, അത് നടക്കും തോന്നണില്ല ഏട്ടാ. ഇപ്പോഴത്തെ കാലഘട്ടത്തില് പേരൻസ് അത്ര ക്ഷമയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുവോ? ഞാൻ ചെയ്തു, ആ ചെയ്തു, പക്ഷെ അത് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. കാരണം അവരുടെ അവര് കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല, പക്ഷെ പേരൻസിനെ കേൾക്കാൻ അവർ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അതായത് പേരൻസ് പറയുന്നത് കേൾക്കുക, അല്ലാതെ മക്കളെ കേൾക്കാനായിട്ട് മനസ്സിലായി. അതായത് പേരൻസ് ഇപ്പൊ കൊച്ചിനോട് അങ്ങനെ ഇങ്ങനെ ചെയ്യണം തന്നെ മക്കളത് ചെയ്തോളും. പക്ഷെ മക്കൾ എന്തെങ്കിലും ഒരു കാര്യം പേരൻസിനോട് പോയി ചോദിച്ചാൽ അവർക്ക് വേണ്ടി അല്പം സമയം ചെലവഴിച്ച് അതൊക്കെ പഠിച്ചെടുത്ത് പോയി പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു ക്ഷമ, പേഷ്യൻസ് അവർക്കൊരു ആ ക്ഷമ കിട്ടുന്നില്ല. കാരണം തിരക്കാണ്, അതുകൊണ്ടായിരിക്കാം. പക്ഷെ അത് പിള്ളേരില് കൂടുതൽ അവരെ അകറ്റി നിർത്തുന്നുണ്ട്. അതായത് ഒരു ഡിസ്റ്റൻസ് അവരറിയാതെ തന്നെ അപ്പൊ അവർ ബോണ്ട് നഷ്ടപ്പെടുന്നു, അകൽച്ചു വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അവർ ഫോണിനെ ആശ്രയിക്കേണ്ടി വരുന്നതും ആ നാല് ചുമരിനകത്ത് അവർ ഒതുങ്ങി കൂടേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നത്. അങ്ങനെ അഡിക്റ്റഡ് ആയി പോവാണ് ചെയ്യുന്നത്. അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ടൊക്കെ പറയാറുള്ളത് പോലെ ഒരു ക്വാളിറ്റി ടൈം മക്കളുമായി സ്പെൻഡ് ചെയ്യാത്തതുകൊണ്ടും ആയിക്കൂടെ. അതായത് എല്ലാ മാതാപിതാക്കളും മിനിമം ഒരു 1 hour എത്ര തിരക്കുണ്ടെങ്കിലും മക്കളുടെ കൂടെ ചെലവഴിക്കണം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ക്വാളിറ്റി ടൈം പോകുന്ന മുഴുവൻ വഴക്കിനായിട്ട് ഞാനാണോ വരുന്നത്, നീയാണോ വരുന്നത്, ഞാനാണോ കുടുംബം നടത്തേണ്ടത്, നിന്റെ പൈസ ഇവിടെ പോയി, നിന്റെ അപ്പനെ അത്ര പോകുന്നു, അത് അങ്ങനെ ചെയ്ത് ഈ വഴക്ക് കേട്ട് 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 ഇതാണ് ഇപ്പോഴത്തെ ക്വാളിറ്റി ടൈം ഇങ്ങനെയാ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് മക്കള് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന കുട്ടി അതാ പറഞ്ഞത്, എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ പറയുന്നുണ്ട്, ഉപദേശം പറയുന്നുണ്ട്, അമ്മ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ കേൾക്കുന്നത് മുഴുവൻ എനിക്ക് പഠിക്കാതിരിക്കുമ്പോ അപ്പുറത്തെ റൂമിൽ അപ്പനും അമ്മയും ചീത്ത വിളിക്കുന്നേ കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും? അപ്പൊ ഇങ്ങനെ എനിക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? അപ്പൊ എന്റെ മുഴുവൻ പ്രശ്നം അവരാണ്, പക്ഷെ അവരുടെ മുഖത്ത് നോക്കി എനിക്ക് പറയാനുള്ള ധൈര്യമില്ല. അപ്പൊ ഞാൻ കാണിക്കുന്ന റിവഞ്ച് വേറെ തരത്തിലാണ്, മനസ്സിലായോ? അപ്പൊ അവരോട് നേരിട്ട് പറയാൻ പറ്റാത്തത് വരുമ്പോ ഞാൻ സ്വയം സഹിച്ചിട്ട് കൈമുറിക്കും. എന്തിനാ ഈ ലോകത്ത്? അങ്ങ് എസ്കേപ്പ് ചെയ്താ പോരെ. അപ്പൊ ഇവർക്കൊക്കെ മരണം എന്ന് പറഞ്ഞ ചുമ്മാ ഈസി ആയിട്ടുള്ള പറഞ്ഞു, കൊച്ചു പറഞ്ഞത് ഇത് ഇങ്ങനെ കേട്ടിട്ട് എന്തിനാ ഇരിക്കുന്ന ചേച്ചിയെ? ഒരുപക്ഷെ ഇവരുടെയും ഭാര്യയും ഭർത്താവിന്റെ അടി കാണുമ്പോ കൊച്ചി ചിന്തിക്കുന്ന നാളെ ഇവർ ഡൈവോഴ്സ് ആവുന്നൊക്കെ ആയിരിക്കും കൊച്ചി ചിന്തിക്കുന്നത്. എത്ര പേടിയാണ്! 10th class ഇനി ഒരു ഡിസിഷൻ എടുക്കാൻ, പ്ലസ് ടു കഴിയും, ഏത് കയറി, ഭയങ്കര ടെൻഷൻസ് ആണ്. അപ്പൊ പറയാണ് എന്റെ ചേച്ചി, ഇത് എന്തിനാ ഇതിനകത്ത് കൂടുതലായിട്ട് പറഞ്ഞു കരട്ടെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെങ്കിൽ മരിച്ചു കളയാൻ തോന്നി. അപ്പൊ എന്റെ മനസ്സിലിരുന്ന് അവരെ പറഞ്ഞു, ഇതിനായിട്ട് ജീവിക്കണേ, ചത്തുകളെന്ന് അവരെ ഒന്ന് പറയുന്ന പോലും തോന്നില്ല. അപ്പോഴത്തേക്കും എനിക്ക് ചങ്കങ്ങ് പെടയ്ക്കും, എന്തൊക്കെയോ ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഞാൻ കൈ മുറിക്കാൻ പോയെന്നാണ് പേരന്റ് കുട്ടികൾ പറയുന്നത്. മാതാപിതാക്കള് പ്രത്യേകം അറിയണം കേട്ടോ, ഈ കുഞ്ഞു മനസ്സിൽ അവർക്ക് അരക്ഷിതാവസ്ഥ വളർന്നു. ഇവര് ഡിവോഴ്സ് ആയി പോകുമോ, ഇവർ അടിച്ചു പിരിയുമോ, ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ, ഞാൻ ഇനി എന്ത് പഠിക്കാനാണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കുക, എങ്ങനെ സർവൈവ് ചെയ്യും ഈ ലോകത്ത് എന്നൊക്കെയുള്ള ധാരണ ഉള്ളിൽ വന്നാൽ ജീവിതം മടുത്തു പോകും. യാഥാർത്ഥ്യം എന്താണെന്നറിയാവോ, ഭാര്യ ഭർത്താക്കന്മാര് വഴക്കിട്ട് അവരൊന്നാകും, അവര് പറയുന്നതിനെ കുറിച്ച് അവർക്കറിയാം. ചീത്ത് വിളിക്ക ദേഷ്യം തീർക്കാൻ വേണ്ടി പരസ്പരം ചീത്ത് വിളിക്കുന്നതാണെന്ന് കെട്ടിയ, പക്ഷെ കൊച്ചിനി ഇതറിയില്ല. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. 30 വയസ്സ്, 35 വയസ്സ്, 40, 50 വയസ്സിൽ അപ്പനും അമ്മയും കാണിക്കുന്ന ഇത് എന്താണെന്ന് അവർക്കറിയാം, ഇത്രയേ ഉള്ളൂ. പക്ഷേ 10 to 15 years old, 16 years old, 13 years old കുട്ടികൾക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അതാണ് ആ വ്യത്യാസമാണ് അവിടെ നടക്കുന്നത്. കുഞ്ഞു മനസ്സിലായോ? തീർച്ചയായും. വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ട് ആണ്. അതായത് 45 years old അപ്പനും 42 years old അമ്മയും ഒന്ന് കൂട്ട്, ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കും. ഇവർക്കറിയാം വഴക്ക് പറഞ്ഞാലും മരണം വരെ ഇവളുടെ കൂടെ ഞാൻ ജീവിക്കണം. അവർക്കും അറിയാം രണ്ട് തല്ലു കൊണ്ടാലും ഞാൻ എന്തായാലും ചൊല്ലിട്ടിട്ട് ഇവിടെ തന്നെ ജീവിക്കണം, വേറെ അങ്ങോട്ടും പോകാനില്ല. അപ്പൊ അവരുടെ വഴക്ക് ഇടുമ്പോൾ തന്നെ അതിന്റെ എൻഡ് എന്താന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ കണ്ടിരിക്കുന്ന കൊച്ചു വിചാരിക്കുന്നു ഇതോടെ ഇതെല്ലാം തീർന്നു എന്നുള്ളതാണ്. വല്ലാത്ത പേടിയാണ്, ആദ്യമാണ്. അപ്പോഴാണ് അത് ഈ ഫോണിൽ ഫ്രണ്ട് വിളിക്കുന്നത്, എന്നെ അഴുക്കോടി
അപ്പൊ ഭയങ്കര വിഷമമാണ്, ആണോ സാറില്ല ഫ്രണ്ട് കൂട്ടുകാരെ പറയുന്നു. അപ്പൊ കൊച്ചിന് അവിടെ ഒരു ആശ്വാസം കിട്ടുമ്പോ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് അട്രാക്റ്റഡ് ആവും. തീർച്ചയായും ഏതായാലും ഒരു ദിവസം ഞാൻ ഒരുത്തിന്റെ കൂടെ പോകണം. ഇപ്പൊ ഇത് ഒരുത്തൻ ഭയങ്കര സ്നേഹത്തിൽ വന്നിരിക്കുന്നു, വീട്ടിലാണ് ഇത്ര സമാധാനം. അതെല്ലാം കഴിഞ്ഞിട്ട് കുട്ടി തെറ്റിയെന്നും പറഞ്ഞിട്ട് ഇവിടെ കൗൺസിലിംഗ് ഒരു കുറ്റവാളിനെ കൂടെ കൊണ്ടുവരുന്നതില്ല. അതിൽ എനിക്ക് പോലീസുകാരുടെ അടുത്തൊക്കെ കൊണ്ടുവന്ന പോലെ പിള്ളേരൊക്കെ വലിച്ചഴിച്ച് ഇവിടെ കൊണ്ടുവരുന്ന തള്ളിയിടുന്നതൊക്കെ കാണുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ പേരന്റ്സിന് അതിനെ കുറിച്ചുള്ള അറിവില്ലായിരിക്കാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓരോ ഫാദറും ഓരോ മദറും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് 40-50 വയസ്സുണ്ട്, നിങ്ങളുടെ കൊച്ചിന് ചിലപ്പോൾ ഒരു 18 വയസ്സായിരിക്കും അല്ലെ 20 വയസ്സായിരിക്കും. ആ 20 വയസ്സുള്ള കൊച്ചിന് ഒരു കാരണവശാലും 50 വയസ്സ് പക്വതയുള്ള ബ്രെയിനിൽ നിന്നുള്ള അതേ ഫങ്ഷൻ ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഇല്ല. അപ്പൊ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു അങ്ങനെ എന്റെ മോൻ ചിന്തിക്കുന്നില്ല, നിങ്ങൾ എന്തൊക്കെ ചെയ്തെടുക്കുന്നു അത് എന്റെ മോൻ ചെയ്തെടുക്കുന്നില്ല എന്നും പറഞ്ഞാൽ നിങ്ങൾ വഴക്കുണ്ടാക്കുന്നത്. ഓർക്കേണ്ടത് നിങ്ങളുടെ തലച്ചോറ് ഒരു 20 വയസ്സുള്ള തലച്ചോറാക്കി മാറ്റിയാൽ നിങ്ങളെക്കാളും ബെറ്റർ നിങ്ങളുടെ മോൻ തന്നെയാണ്. കുട്ടികളെ അവരുടെ പ്രായത്തിൽ നിന്ന് അവരൊന്ന് കണ്ടുപോകുകയും. ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്, എന്റെ മുമ്പിൽ കൗൺസിലിംഗിന് ആര് വന്നാലും എന്റെ പക്വതയിൽ നിന്ന് അവരെ അളക്കാതെ അവരുടെ പ്രായത്തിലേക്ക് ഞാനൊന്ന് ഇറങ്ങി നിന്ന് ഒരു 10 മിനിറ്റ് അവരോട് സംസാരിക്കുമ്പോൾ എല്ലാ പ്രശ്നവും അവരെ തന്നെ പേരൻസിന്റെ അപ്പൊ തന്നെ മനസ്സിലാവും. അത് ഈവൻ കൗൺസിലറായി നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ പക്വതയിൽ നിന്ന് അവരെ ഉപദേശം നന്നാക്കാൻ നോക്കുമ്പോൾ ഐ എം റോങ്, അവർക്ക് എന്ത് കപ്പാസിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കി അവരുടെ ലെവലിലേക്ക് ഇറങ്ങി നിന്നിട്ട് അവരുടെ കൂട്ടുകാരിൽ ബെസ്റ്റ് ആളുകളുടെ മനസ്സ് ഇവരെ പരിചയപ്പെടുത്തി കൊടുത്താൽ ചേഞ്ച്. അപ്പൊ എപ്പോഴും മക്കളെ തിരുത്തുമ്പോൾ അവരുടെ പ്രായത്തിൽ നിന്ന് അവരെ തിരുത്തണം. നമ്മുടെ പ്രായത്തിൽ നിന്ന് അവരെ തിരുത്താൻ പോയാൽ അത് റബ്ബർ സ്ട്രെച്ച് ചെയ്ത് വലിച്ചു പൊട്ടിക്കുന്നതിന് തുല്യം കൊച്ചുങ്ങളെ നിങ്ങൾ പൊട്ടിച്ചുകളയും. കാരണം 20 വയസ്സുള്ള ബ്രെയിനിന്റെ 40 വയസ്സിന്റെ ബ്രെയിനിന്റെ പക്വതയിലേക്ക് നിങ്ങൾ വലിക്കാൻ ശ്രമിക്കുകയാണ്, പൊട്ടിപ്പോകും കൊച്ച്. മറിച്ച് നിങ്ങൾ 20 വയസ്സിലേക്ക് ഇറങ്ങിയിട്ട് ആ ഉള്ളതിനെ ഒന്ന് മോൾഡ് ചെയ്ത് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഹി വിൽ ബി എക്സലന്റ് പേഴ്സൺ ഓർ ഷീ. തീർച്ചയായും മാതാപിതാക്കൾ വളരെയധികം ഗൗരവത്തോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുകയും മുന്നോട്ട് പോവുകയും ചെയ്യാം. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലങ്ങളിൽ വരുന്ന കൗൺസിലിംഗിൽ ദമ്പതികളെക്കാൾ അധികം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കുകളും അതിന്റെ പ്രശ്നത്തെക്കാൾ അധികം കണ്ടെത്തുന്നത് മാതാപിതാക്കൾ മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ പരസ്പരം സഹോദരി സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഇപ്പം ഒരു കൊച്ച് അല്ലെ ആത്മഹത്യ ടെൻഡൻസി ഉള്ള കൊച്ച്, ആ കൊച്ചിങ്ങനെ കൃത്രിമം കാണിക്കും, അതിനെ ഇങ്ങനെ കൊണ്ട് ഉപദേശിക്കും, ഇളയത് കുറച്ച് സ്മാർട്ട് ആണെന്ന് അപ്പനും അമ്മയും പറഞ്ഞെങ്കിൽ ഈ കൊച്ചിനാ ഇളയതിനോട് എന്തുണ്ടാവും? ഭയങ്കര വൈരാഗ്യം, പിന്നെ അടിയാണ് ഇടിയാണ് വഴക്കാണ് മിണ്ടാട്ടും ഇല്ല എത്രയോ കുടുംബങ്ങൾ. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലയായിരിക്കണം, അല്ലെങ്കിൽ ഒരു കഴിവായിരിക്കണം വളർത്താനുള്ള കഴിവ് അല്ലേ. കാരണം ഒരു കുട്ടീനെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഒരു നാടിനെ വളർത്തുകയെന്നോ ചിലപ്പോൾ ഒരു സമുദായത്തെ വളർത്തുകയെന്നോ ചിലപ്പോൾ ഒരു പ്രൈം മിനിസ്റ്ററിനെ ആയിരിക്കില്ല വളർത്തുന്നത്, ഒരു രാജ്യം മുഴുവൻ ഭരിക്കേണ്ട ഒരു കുട്ടിയല്ലേ. അപ്പൊ ഈ വളർത്തു ദോഷം എന്ന് പറഞ്ഞാൽ അത് ലോകത്തിന് മുഴുവൻ ബാധിക്കുന്ന ഒരു ദോഷമാണ്, സമുദായത്തെ മൊത്തം. നാടിന് അല്ലെങ്കിൽ ഒരു MLA ആകേണ്ട അല്ലെങ്കിൽ ഒരു മന്ത്രി ആകേണ്ട ആളിനെ ആയിരിക്കും നമ്മൾ വെറുതെ ചീത്ത വിളിച്ച് പറഞ്ഞു പറഞ്ഞു ഒന്നും കൊല്ലാത്ത ഒരു കുടീനാക്കി മാറ്റുന്നത്. തീർച്ചയായും അത് നമ്മളുടെ കഴിവുകരാണ്. അപ്പൊ ദൈവം നമ്മളോടായിരിക്കും കേട്ടോ ചോദിക്കാം, ഞാൻ നല്ലൊരു കൊച്ചിനെ തന്നു നിനക്ക് വളർത്താൻ പറ്റിയെന്ന് ഒരു ചോദ്യത്തിന് മുന്നിൽ നമ്മൾ ഉത്തരം പറയണം കേട്ടോ. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് നിർത്തുന്നതിന് ഇത്ര പറഞ്ഞോട്ടെ, പണം ഉണ്ടാക്കുന്നതിനേക്കാൾ സമയം ചെലവഴിക്കേണ്ടത് മക്കളെ വളർത്താനാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം കൊടുക്കേണ്ടത് കൊച്ചുങ്ങളെ വളർത്താനാണ്. അതായത് നിങ്ങളുടെ വിചാരണ ഞാൻ ഓടിപ്പടഞ്ഞ് പണിയെടുക്കുന്ന കൊച്ചിന് വേണ്ടി, എന്നിട്ട് കൊച്ചിനെന്ത് കിട്ടി? നിങ്ങൾ കുറെ പണം ഉണ്ടാക്കി വെച്ചു, കൊച്ചു വല്ലാതെ എടുക്കാൻ പോകുന്നുണ്ട്, കൊച്ചു മിക്കവാറും വിദേശത്ത് പോകും, ഇനി അല്ലെങ്കിൽ അവൻ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കും. അപ്പൊ നമ്മളെല്ലാം പറയുന്നത് ജീവിക്കുന്ന മക്കൾക്ക മക്കൾക്ക മക്കൾക്കാന്ന്, പക്ഷെ സത്യത്തിൽ മക്കൾക്ക് എന്ത് കിട്ടി? ഇപ്പൊ മോന് വേണ്ടി ജീവിക്കുന്ന പറയുന്ന എന്റെ അവസ്ഥ അല്ലെ, മോൾക്ക് വേണ്ടി ജീവിക്കുന്ന പറയുന്ന എന്റെ അവസ്ഥ പറയാം. രാവിലെ 7 മണിക്ക് കൊച്ചിനോട് എഴുന്നേക്കാൻ പറഞ്ഞു, അവൾ 7:30 ആയപ്പോൾ ഞാൻ കുറെ തെരു വിളിച്ചു, മരക്കൊന്നെന്നൊക്കെ പറഞ്ഞ് കുറേ കൂടെ തെരു വിളിച്ചു. അവളെല്ലാം കൂടെ എഴുന്നേറ്റ് വരുമ്പോഴേ 8 മണിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട്, കഴിക്കാൻ 5 മിനിറ്റ് വൈകിപ്പോയി, ഉടനെ അടുത്ത തെരയും വിളിച്ചു. അത് കഴിഞ്ഞിട്ട് അവൾ ഓൺലൈൻ ക്ലാസ്സിന് 9 മണിക്കാണ് കയറേണ്ടത്, അവളെല്ലാം കൂടെ ഓടിപ്പടഞ്ഞെത്തി 9:05, അപ്പൊ ടീച്ചറും കുറെ തെരു വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ബ്രേക്കിൽ വന്നപ്പോൾ അവൾ ഇച്ചിരി വിശ്രമിക്കട്ടെ എന്ന് വിചാരിച്ചു, അപ്പൊ ഞാൻ വീണ്ടും പോയി തെരു വിളിച്ചു. നിനക്കണ്ടാടി പകലും രാത്രി ഉറക്കാണോ മറ്റേ മറിച്ചാൽ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം ഉറങ്ങുന്നത് വരെ ഞാൻ എന്റെ കൊച്ചിനോട് പ്രകടിപ്പിച്ചത് മുഴുവൻ എന്റെ കോപമാണ്, എന്റെ അരിശമാണ്, എന്റെ ദേഷ്യമാണ്. പക്ഷെ എന്നോട് ആരെങ്കിലും വന്നിട്ട് എന്നോട് കൊച്ചിനോട് എങ്ങനെ, അത് എനിക്ക് അവളോടുള്ള സ്നേഹമാണ്, അവളെ നന്നാക്കാൻ വേണ്ടിയാണ്. ഇപ്പോ ഉള്ളിന്ന് എന്റെ ഉള്ളിൽ നിന്ന് വന്നത് സ്നേഹമാണ്, പക്ഷെ അവൾക്ക് മനസ്സിലായത് ഞാനൊരു ഭീകര ജീവിയാന്നാണ്. പല മാതാപിതാക്കളും ഇത് തിരിച്ചറിയുന്നില്ല. നിങ്ങൾക്ക് മക്കളോടുള്ള സ്നേഹം പ്രകടമാകുന്നത് കോപത്തിന്റെ രൂപത്തിലാണ്. അപ്പൊ മക്കൾക്ക് ഇത് മനസ്സിലാവുന്ന വെറും കോപം എന്ന് മാത്രമാണ്, അതിനകത്ത് സ്നേഹം അവർ കാണുന്നില്ല. അതുകൊണ്ട് ഇനി മുതല് ഈ പ്രകടിപ്പിക്കുന്ന സാധനം കോപമാവരുത്, അതിനങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് സ്നേഹം ഒന്ന് പ്രകടിപ്പിച്ച് തുടങ്ങാവും.
ഇടകാലായിപ്പോയെങ്കിൽ ഓടിപ്പോയി തെറി വിളിക്കുന്നതിന് പകരം അടുത്തുപോയി തലയോടൊന്ന് തലോടി പതുക്കെ എഴുന്നേപ്പിച്ച് വേണമെങ്കിൽ കൂടെ കൂട്ടിക്കൊണ്ടുപോയി മുഖമൊക്കെ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകി കൊടുത്ത് 2 അടി വൈകിപ്പോയത്. എന്നാലും സാരമില്ല, ചാച്ച സമയത്ത് വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ സംഗതി മാറി. ഈ ലോകത്തിൽ ഏതൊരു മനുഷ്യനെയും മുട്ടുമടക്കിക്കാനുള്ള ഒരൊറ്റ സാധനം എന്താണെന്നറിയോ? ലവ്. എന്തോ ആലോചിച്ചിരിക്കുന്നത്. സ്നേഹം കൊണ്ട് മാത്രമേ നമുക്ക് എന്തും നൽകാൻ പറ്റുള്ളൂ. അപ്പൊ മക്കളെയും സ്നേഹിച്ച് വിജയത്തിലേക്ക് എത്തിക്കുക. കോപിച്ചും ശാസിച്ചും അടിച്ചും തെറി പറഞ്ഞും ഒന്നും നമുക്ക് ഒരാളെയും തിരുത്താനും നന്നാക്കാനും പറ്റില്ല. പ്രത്യേകിച്ച് ഇനിയത്തെ കാലത്ത് സ്നേഹം കൊണ്ട് മാത്രമേ ആരെയും തിരുത്താൻ പറ്റുള്ളൂ. അത് നമ്മൾ തുടങ്ങേണ്ടത് കുടുംബത്തിലാണ്. അങ്ങനെ ആവും ഇനി സ്നേഹം കൊണ്ട് മാത്രം തിരുത്തുമോ? അല്ല, ഞാൻ അങ്ങനെയാണല്ലോ ചോദിക്കേണ്ട, ചോദ്യത്തിന്റെ പ്രസക്തി ഇല്ലല്ലോ. കേട്ടുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്കും ഒരു ഇൻഫർമേഷനേ ഉള്ളൂ. സ്നേഹം കൊണ്ട് ഭാര്യ ഭർത്താവിനെ തിരുത്തുക, ഭർത്താവിനെ ഭാര്യ തിരുത്തുക. സ്നേഹം കൊണ്ട് മാതാപിതാക്കൾ മക്കളെ തിരുത്തുക, മക്കൾ മാതാപിതാക്കളെയും തിരുത്തുക. വളരെ സ്നേഹത്തിൽ എന്റെ മക്കൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയല്ല, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നീ പറയാതെ തന്നെ തിരിച്ചറിഞ്ഞ് ചെയ്യുന്ന തരത്തിൽ ഞാൻ എത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിന്റെ സ്നേഹമാണ്. കാരണം നീ ഇന്ന് എനിക്ക് ഒരു 3 കാര്യം എന്റെ ഇഷ്ടങ്ങൾ സ്നേഹത്തോട് ചെയ്തു തന്നാൽ നാളെ എനിക്ക് 6 എണ്ണം ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ ഒരു കൺസെപ്റ്റിൽ വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. അപ്പൊ നിർത്തുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഫിലോകാലിയ ധ്യാനം ഈ മാസം അല്ല, ഈ മാസം തന്നെ ഫിലോകാലിയ 16 to 19 വരെ, December 16 to 19 16, 17, 18, 19 4 ദിവസം എറണാകുളത്ത് കലൂരില് റിന്യൂവൽ സെന്റർ ഉണ്ട്. കലൂര് റിന്യൂവൽ സെന്ററിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പം കുറച്ച് സീറ്റും കൂടിയേ ബാക്കിയുള്ളൂ, കാരണം ഈ കോവിഡ് ആയതുകൊണ്ട് നമുക്ക് ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ. സീറ്റുകൾ കുറച്ച് ബാക്കിയുണ്ട്. ഇത് ആഡ്വന്റ്, അതായത് ആഗമന കാലത്ത് ഈശോയുടെ വരവിനായി ഇങ്ങനെ നമ്മൾ എന്താ പറയുക, എല്ലാ തരത്തിലും ഒരുങ്ങല്ലേ. വീടൊക്കെ പെയിന്റ് അടിക്കുന്നു, നമ്മൾ എല്ലാം വൃത്തിയാക്കുന്നു, ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ ആത്മാവിലുള്ള പൊടിപടലങ്ങളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഈശോയെ സ്വീകരിക്കാൻ തയ്യാറാവാനുള്ള ഒരു ഒരുക്ക ധ്യാനവും കൂടിയാണ് ഈ ഒരു ധ്യാനം. അപ്പൊ ഈ ഫിലോകാലിയയുടെ 4 ദിവസത്തെ ധ്യാനം പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഏതാണ് കൂട്ടു സാർ? ഡിസ്ക്രിപ്ഷനിലൂടെ. അതുപോലെ തന്നെ 9497202752 വിളിക്കാം, അതിൽ വിളിക്കാം. 8281499768 വിളിക്കാം. അപ്പം എതിൽ വേണമെങ്കിലും വിളിച്ച് ബുക്ക് ചെയ്യാം. പക്ഷെ വിളിക്കാനൊരു ടൈം ഉണ്ട് കേട്ടോ. ഇപ്പം ലൈവ് ഇടുമ്പോൾ 5 മണി കഴിഞ്ഞുപോയി. വൈകുന്നേരം 5 മണി കഴിഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല. രാവിലെ 9:00 വൈകുന്നേരം 5:00 ഇടയ്ക്ക് വിളിക്കണം. വീണ്ടും പറയുന്നു, ഫിലോകാലിയയുടെ ഓഫീസിൽ, അത് കോട്ടയത്താണെങ്കിലും ചാലക്കുടിയാണെങ്കിലും എന്താവശ്യത്തിന് നിങ്ങൾ വിളിക്കുകയാണെങ്കിലും വിളിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 9:00 വൈകുന്നേരം 5 മണിക്കും ഇടയ്ക്കാണ്. ഇനി വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം കൂടെ പറയാനുള്ളത്, January 8 ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ സെമിനാർ തൃശ്ശൂർ വെച്ചിട്ട് നടത്തുന്നുണ്ട്. അതായത് പാലക്കാടുള്ളവർ, കോഴിക്കോടുള്ളവർ, മലപ്പുറത്തുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ തൃശ്ശൂർ വരാലോ? അതിന്റെ പ്രത്യേകത പറയാം. നമ്മളിപ്പോ ഈ ധ്യാനം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തീയ വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ് ധ്യാനം. അതിന് മറ്റു മതവിശ്വാസികളെ പങ്കെടുപ്പിക്കാൻ ഞങ്ങൾ എന്താ പറയാ, ഫുള്ളി വില്ലിംഗ് അല്ല. എന്നാൽ വല്ലാതെ ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും വരികയാണെങ്കിൽ നോ പ്രോബ്ലം. പക്ഷെ പൊതുവെ അത് ക്രൈസ്തവ വിശ്വാസികൾക്കാണ്. എന്നാൽ ഈ മോട്ടിവേഷൻ സെമിനാർ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കുള്ളതാണ്. അതിൽ മുസ്ലിമീങ്ങൾക്കും ഹൈന്ദവർക്കും ക്രിസ്ത്യാനികൾക്കും നിരീശ്വരവാദികൾക്കും ഒക്കെ പങ്കെടുക്കാം. ആ മോട്ടിവേഷൻ സെമിനാറിനകത്ത് നമ്മൾ പ്രധാനമായി പങ്കിടുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതായത് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ദീർഘായുസ് വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, രോഗം ഉണ്ടാവരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, കടബാധ്യത ഉണ്ടാവരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, കുടുംബം നന്നായിരിക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, സമൂഹത്തിൽ അത്യാവശ്യം മാന്യതയൊക്കെ വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്യാനുള്ള ചില നല്ല വഴികളാണ്, നമ്മുടെ മനസ്സിനെ പാകുതപ്പെടുത്തി അതിലേക്ക് സഞ്ചരിക്കാനുള്ള വഴികളാണ് പഠിപ്പിച്ചു കൊടുക്കുക. വളരെ ഉപകാരപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വൺഡേ സെമിനാർ കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ നടക്കുന്നത് നമ്മുടെ ജീവിതത്തെ മൊത്തത്തിലൊന്ന് സർവീസിംഗ് എടുക്കും.
ഒരു വാഹനമൊക്കെ നമ്മൾ സർവീസിന് കയറ്റുന്ന പോലെ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ വാട്ടർ സർവീസ്, എഞ്ചിൻ സർവീസ്, ഓയിൽ സർവീസ് എന്ന് പറയുന്നത് മുഴുവൻ സർവീസ് ചെയ്തിട്ട് പുറത്തിറക്കുന്നത് ഭയങ്കര ഉന്മേഷത്തോടെ നമ്മൾ പുറത്തിറക്കി വിടും. ഭയങ്കര ചിലർ ചിന്തിക്കും ഒരു ദിവസം മുഴുവനും വന്നിരിക്കേണ്ടേ. നിങ്ങളോട് ഒരു കാര്യം പറയാം, ഒരു ദിവസം മുഴുവനും വന്നിരുന്നാൽ പത്ത് ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലികൾ രണ്ടു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം, അതിനുള്ള ഊർജ്ജം നിങ്ങൾ സമ്പാദിക്കും. അപ്പൊ ഒരു ദിവസം ഈക്വൽ ടു 8 ദിവസമാണ് നിങ്ങൾ ലാഭിക്കുന്നത്. ഒരു ദിവസം കളയുമ്പോൾ 8 ദിവസം കിട്ടുന്ന പോലെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ദിവസം മനസ്സിൽ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വരാൻ ശ്രമിക്കുക. തൃശ്ശൂരിൽ വെച്ചായിരിക്കും നടത്തുന്നത്. അപ്പൊ ഹോട്ടൽ പേൾ റീജൻസി ആണ്. അതായത് കെ എസ് ആർ ടി സി സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയാണ്, ബസ് ഇറങ്ങിയാൽ നടക്കാവുന്ന ദൂരം. തൃശ്ശൂർ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസിൽ പേൾ റീജൻസിയിൽ വെച്ചാണ്. ഡേറ്റ് എന്നായിരുന്നു? ജനുവരി 8 രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ. അപ്പൊ നമുക്ക് 2022 പുതിയ വർഷം ഒരുപാട് നല്ല തീരുമാനത്തോടെ, ഒരുപാട് നല്ല ശക്തിയോടെ, എനർജിയോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിനുള്ള ഒരു അവസരവും കൂടിയാണ് വൺ ഡേ സെമിനാർ. പിന്നെ വേറെ എന്താ കാര്യം, നമ്മുടെ മാട്രിമോണിയൽ ബ്യൂറോയുടെ കാര്യമാണ്. ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഭൂരിഭാഗം സ്ത്രീകളുടേതല്ല, പുരുഷന്മാരുടേതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളുടെ ആപ്ലിക്കേഷൻസ് വരുന്നതിനനുസരിച്ച് മാത്രമാണ് നമുക്ക് മാച്ചിങ് ആയവരെ കണ്ടെത്താനും മോട്ടിവേഷൻ ട്രെയിനിങ്ങും കൗൺസിലിംഗ് കൊടുത്ത് വിവാഹത്തിലേക്ക് അവരെ നയിക്കാനും സാധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ക്രിസ്മസിന് മുമ്പ് നമ്മൾ പുൽക്കൂട് കെട്ടാൻ പോകുന്നത് 5 വീടുകൾ 6 വീടുകൾ, അതായത് കൂട്ടിക്കില്ലൊരു 4 വീട് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തറക്കല്ലിടും. കംപ്ലീറ്റ് തകർന്നു പോയി, അതായത് സ്ഥലം അടക്കം പോയവർ. അതായത് വീടുണ്ടായിരുന്നു, ഒരു ഉരുൾപൊട്ടി വന്നു കഴിഞ്ഞപ്പോ വീട് അങ്ങ് ഒഴുകിപ്പോയി. അവിടെ ഇപ്പൊ പുഴയാണ്, ഒരു 6 കിടക്കുകയാണ്, നാച്ചുറലി ഉണ്ടായ ഒരു 6. അങ്ങനെയുള്ള വീട്ടുകാർക്കാണ് നമ്മൾ അവിടെ തറക്കല്ലിടുന്നത്. ഈ മാസം തന്നെ തറക്കല്ലിട്ട് പണിതുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് ആ വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുന്നു. കോട്ടയത്ത് വേറൊരു വീട്. അപ്പൊ 6 വീടുകള് ഈ ക്രിസ്മസിന് മുമ്പ് നമ്മൾ തറക്കല്ലിടാൻ പോവാണ്. അതായത് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള ഭവന പദ്ധതിയിൽ വരുന്ന കാര്യങ്ങളാണ്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും അറിയാമല്ലോ. ക്ഷമയോടെ സപ്പോർട്ട് ഒക്കെ ഉണ്ടാവണം. ക്ഷമയോടെ കേട്ടിരുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത് നിങ്ങളാണ്, ചെയ്യാൻ സഹായിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞങ്ങളൊരു ഉപകരണങ്ങൾ മാത്രം. ഇനി നിങ്ങളെ കൊണ്ട് ഇത് ആരും ഇൻസ്പയർ ചെയ്ത് ചെയ്യിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ അപ്പോഴും പറയും ഉടയവെന്ന് പറയും. അല്ലെ? അങ്ങനെയല്ല, സൃഷ്ടിച്ചവൻ, സൃഷ്ടാവ്, ദൈവം, ദൈവമാണ് ഓരോരുത്തർക്കും ഇൻസ്പിറേഷൻ ചെയ്യുന്നത് എന്ത് നന്മ ചെയ്യണമെന്നുള്ളത്. ആ നന്മകൾ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി തൽക്കാലം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ കൊണ്ട് പറ്റുന്നിടത്തോളം കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഒരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട് സ്നേഹത്തിനും കരുതലിനും. ദൈവം സമൃദ്ധമായി നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.